ഇന്ന് നമ്മൾ പോകുന്നത് മൂവാറ്റുപുഴയിലെ ഏറ്റവും കൂടുതൽ കളക്ഷനുള്ള ഒരു ടോയ് ഷോപ്പിലേക്കാണ്. വളരെ തുച്ഛമായ റേറ്റിൽ കിട്ടുന്ന ഈ ഡൈകാസ്റ്റ് മോഡൽ ഏതൊരു വണ്ടി പ്രാന്തിനും എടുത്തു പോകും. 4x4 ടോയ് ജീപ്പുകളുടെ അതിവിപുലമായ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. മൂവാറ്റുപുഴയിലെ ഏറ്റവും കുറഞ്ഞ റേറ്റും അതുപോലെ തന്നെ ഇത്രയധികം വെറൈറ്റി കളക്ഷനുമാണ് കേട്ടോ എന്നെ ഈ കടയിൽ എത്തിച്ചത്. 6,999 രൂപ മുതൽ 30,000 വരെയുള്ള ടോയ് ജീപ്പുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഓണമായിട്ട് വമ്പൻ ഓഫേഴ്സ് ആണ് കേട്ടോ ഇവിടെ ഇട്ടിരിക്കുന്നത്. ഓണായിട്ട് നമ്മളൊരു സ്പെഷ്യൽ ഓഫർ ഇട്ടിട്ടുണ്ട്. ഈ വരുന്ന 9